അങ്ങനെ പ്രസ് മീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രസ് മീറ്റിന് ശേഷം ഒരു ഉഗ്രൻ വഴക്ക് വീട്ടിൽ നടക്കുമോ? ഇതിന് അനുബന്ധമായിട്ടുള്ള വഴക്കുകളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അതോ ഈ വഴക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചാലഞ്ചേഴ്സ് കയറി വരുന്നത്. പിന്നെ പറയാനുള്ളത്, ഇതിനകത്ത് മിഥുൻ പതറിപ്പോയോ? അതെ, റിനോഷിന് പഴയതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ലേ? വിഷ്ണു ഗ്രൂപ്പ് കളിയൊന്നും മാറ്റത്തില്ലേ? അത് നാവിറ ഇങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ശോഭ മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മാരാറ് പറയോ ഇല്ല എന്നാണോ തോന്നുന്നത് നിങ്ങൾക്ക്? എല്ലാവർക്കും നമസ്കാരം. ജാതികളുടെ സ്വന്തം രേവതി. വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പ്രസ് മീറ്റിൽ, അല്ലെ, ഇന്നലെ നടന്ന പ്രസ് മീറ്റിൽ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ വെള്ളിയാഴ്ച ആണ് ഇവിടെ നിന്ന് ഞാൻ പോയത്, മുംബൈയിൽ പോയി. ഞാൻ ഞായറാഴ്ചയായിരുന്നു ഇത് പ്രസ് മീറ്റ്. ഇന്നലെയാണ് പ്രസ് മീറ്റ് നടന്നത്. എന്നിട്ട് ഇന്നലെ രാത്രിയാണ് ഞാനിങ്ങ് തിരിച്ചു വന്നു. എനിക്ക് റിവ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞാൻ തിരിച്ചു വന്നു. വളരെ ഭയങ്കരമായ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഇതിൻ്റെ ഇടയിൽ. എന്നെ വിളിച്ചത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രസ് മീറ്റിൽ പങ്കെടുക്കാമെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഹിന്ദി ലെവലായിരിക്കോ ഇല്ലയോ എന്നൊക്കെ. പക്ഷെ അവിടെ എത്തിയപ്പോൾ കുറേ കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ 6 പേരാണ് ഉണ്ടായിരുന്നത് പ്രസ് മീറ്റിൽ. അതിനകത്ത് ചോദ്യങ്ങൾ നമ്മൾ തന്നെ കൊണ്ടുവന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ചോദ്യങ്ങൾ എല്ലാവരും കൊണ്ടുവന്ന ചോദ്യങ്ങളല്ല ഏകദേശം ഒരേ ചോദ്യങ്ങളാണ്. ഇപ്പം എല്ലാ ചോദ്യങ്ങളും എല്ലാവരും, പക്ഷെ അതുകൊണ്ട് ആർക്കൊക്കെ എന്തൊക്കെ ചോദ്യങ്ങളുണ്ടെന്ന് നമ്മൾ ആദ്യം സോർട്ട് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ ഒപ്രാളത്തിൽ ഇപ്പോൾ അവിടെ പോയിട്ട് ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് തോന്നിയ ചോദ്യങ്ങളല്ല ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ എല്ലാവരും ഒരു പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന ചോദ്യം എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ചോദ്യം ചോദിച്ചത്. അതിനകത്ത് ഓരോരുത്തർ കഴിയുമ്പോൾ ആരൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതിൽ 3 ചോദ്യമാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയ 3 ചോദ്യങ്ങൾ ശോഭയ്ക്കുള്ളതും ഷിജുവിനുള്ളതും പിന്നെ റിനോഷിനുള്ള ചോദ്യങ്ങളാണ് കിട്ടിയത്. അപ്പോൾ ആ 3 ചോദ്യങ്ങളാണ് ഞാൻ ശോഭയോടും വിനോഷിനോടും ഷിജുവിനോടും ചോദിച്ചത്. അപ്പോൾ ആനി ഓരോ ചോദ്യങ്ങളുമായിട്ട് വരാം. അല്ലാണ്ട് നമ്മൾ അവിടെ പോയി ഇരുന്നിട്ട് നമ്മുടെ മനസ്സിൽ തോന്നിയ ചോദ്യങ്ങളാ ഞാൻ പറയാം, ഞാൻ ചോദിക്കും അങ്ങനെ ചോദിക്കുന്നതല്ലായിരുന്നു അത്. കാര്യം ഇത് ലൈവ് ടെലകാസ്റ്റ് പോകുന്നതാണ്. അപ്പോൾ വളരെ വൃത്തിക്കിരിക്കണം. നമ്മളെ കറക്റ്റ് അവർ കഴിഞ്ഞ് ഇവർ കഴിഞ്ഞ് അവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വരണം. നീറ്റായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നീറ്റാക്കി ഓരോരുത്തർക്കും ഓരോ ചോദ്യം വെച്ചിട്ട് നമ്മൾ കറക്റ്റ് പ്രിപ്പയർ ചെയ്ത് 3 ചോദ്യങ്ങൾ ഒരാൾ കഴിഞ്ഞ് അങ്ങനെയാണ് ചോദിച്ചത്. അതാണ് സംഭവം, ഞാൻ ക്ലിയർ ആക്കി തരുന്നതാണ്. അപ്പോൾ ആദ്യം റിനോഷിനാണ് ചോദിച്ചത്. റിനോഷിൻ്റെ ഈ കോഡ്, ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ കാര്യമാണ് കോഡുകൾ അതായത് പ്രശ്നമാവുമെന്നുള്ളത്. പക്ഷെ റിനോഷ് വളരെ കൂളായിട്ടാണ് അതിനെ എടുത്തത്. വളരെ കൂളായിട്ട് പുള്ളിക്കാരൻ കാര്യം ലാലേട്ടൻ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ലാലേട്ടൻ ഇന്നലെ വളരെ പ്രോത്സാഹനം കൊടുത്തതുകൊണ്ട് തന്നെ റിനോഷ് പറഞ്ഞത് നിങ്ങൾക്കൊരു ടാസ്ക് ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ കോഡ് ചെയ്ത് എടുത്തോളാനാണ് പറഞ്ഞത്. സോ റിനോഷ് അതൊന്നും മാറാൻ പോകുന്നില്ല. വലിയ പതർച്ചയൊന്നും റിനോഷിന് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് നാദിറയോട് ചോദിച്ചത് സാഗർ തുപ്പിയ കേസ് എന്തുകൊണ്ട് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പം സാഗർ പറയുന്നുണ്ട് സൂക്ഷിച്ച് പറയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നാദിറ അത് എനിക്ക് സാഗർ ആയതുകൊണ്ടാണ്, ശരിയാണ്, ഞാൻ അങ്ങനെയാണ്. പിന്നെ സാഗർ എന്നെ സോറി പറഞ്ഞു. പിന്നെ അതിൽ കൂടുതൽ എനിക്കൊന്നും ചോദിക്കാനില്ലല്ലോ. സാഗർ മാപ്പ് പറഞ്ഞു, മനസ്സിലാക്കി, അത് മതി, അത് ഞാൻ അക്സെപ്റ്റും ചെയ്തു എന്ന് നാദിറ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം അഖിൽ മാരാറോടുള്ള ചോദ്യമായിരുന്നു. കൈ ഇതാക്കുന്നത് ജനാധിപത്യമല്ല, വിരുദ്ധമാണ്. അപ്പൊ കൺട്രോൾഡ് ആയിട്ട് അഖിൽ കൺട്രോൾ ആണെങ്കിൽ അഖിൽ ഒറിജിനൽ അല്ലേ എന്നാണ് ഉള്ള ചോദ്യം. വളരെ ഒരു കണ്ണിങ് ചോദ്യമായിരുന്നു അത്. അഖിൽ ഒറിജിനൽ ആണെങ്കിൽ, അഖിൽ കൺട്രോൾ ആണെങ്കിൽ പിന്നെ എങ്ങനെ അഖിൽ ഒറിജിനൽ ആണെന്ന് പറയാൻ പറ്റും? സോ അഖിൽ അവിടെ സൂക്ഷിച്ച് ഉത്തരം പറഞ്ഞിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഞാൻ കൺട്രോൾഡ് ആയ ഒറിജിനൽ ആണെന്ന്. പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അഖിൽ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് പുറത്ത്, ഞാൻ CMPനെതിരെ വരെ പറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അടുത്തൊരു ചോദ്യം, വിഷ്ണുവിനെ കൂട്ടുപിടിച്ചിട്ട് ആണോ, അതായത് വിഷ്ണു സ്ട്രോങ് ആണെന്നുള്ളത് ഞാൻ കൊണ്ടുപോയി ചോദ്യമായിരുന്നത്. വിഷ്ണു സ്ട്രോങ് ആണെന്ന് വിചാരിച്ചിട്ട് കൂടെ നിർത്തി കളിക്കുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ സംസ്ഥാന മുഖ്യമന്ത്രിയെ വരെ വിമർശിച്ച ആളാണ്. ഞാൻ വൈഫിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൺട്രോൾഡ് ആണ് ഇപ്പോൾ എന്നാണ് അഖിൽ പറയുന്നത്. ഇനി അടുത്ത് ശോഭയോടുള്ള ചോദ്യമായിരുന്നു, അത് എൻ്റെ ചോദ്യമായിരുന്നു. ഞാൻ ചോദിച്ച ചോദ്യമായിരുന്നു ഗ്രൂപ്പ് ഗെയിമിൽ വരുമ്പോഴത്തേക്ക് ശോഭ വളരെ വീക്കാണ്. അതായത് ഗ്രൂപ്പ് ഗെയിം ശോഭയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല, ആൾക്കാരെ കൂട്ടാൻ പറ്റുന്നില്ല. ഒന്നുകിൽ ശോഭയ്ക്ക് ആരെയും വിശ്വാസമില്ല, ശോഭേനെ ആർക്കും വിശ്വാസമില്ല. കാര്യം അവസാനം എത്തുമ്പോൾ ശോഭ തള്ളിപ്പറയോ മാറ്റിപ്പറയോ വിക്റ്റിം പ്ലേ ചെയ്യുകയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ശോഭയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല. അപ്പം ശോഭ ആദ്യം അത് സമ്മതിച്ചു തന്നു കേട്ടോ കുറച്ചൊക്കെ. അങ്ങനെയാണ്
ഞാനത് ശ്രമിക്കാം എന്നുള്ള കാര്യമാണ് ശോഭ പറഞ്ഞത്. ശോഭ ആദ്യത്തെ ചോദ്യം വരുന്നത്, അത് കഴിച്ച് സാഗറിനോടുള്ള ചോദ്യമായിരുന്നു ജുനൈസിനോടുള്ള കൂട്ടുവിടുന്നത്. അപ്പം സാഗർ ചോദിക്കുന്നുണ്ട്, കൂട്ടുവിട്ടിട്ടൊന്നുമില്ല, 40 ദിവസമേ ആയിട്ടുള്ളൂ, പിന്നെ കണക്ഷൻ നമ്മൾ തമ്മിലുണ്ട് അമ്മമാരുടെ കാര്യത്തിലെന്ന് സാഗർ പറയുന്നു. എല്ലാവരും ഒരുവിധം പ്രിപ്പയർഡ് ആയിരുന്നു. ഇതിൽ കുറച്ചൊന്ന് അടിപതറിയത് നമ്മുടെ മിഥുനാണ്. അനുവിനോടുള്ള ചോദ്യമാണ്, ഗ്രൂപ്പ് പൊളിക്കാൻ വന്നിട്ട് ഗ്രൂപ്പ് പൊളിഞ്ഞു എന്നുള്ള ചോദ്യം. അതിൽ ഒരു സൈഡിൽ കൊണ്ട് പൊളിഞ്ഞുകൊണ്ട് പോകുന്നതാണ് അനു പറഞ്ഞത്. അത് വളരെ പ്രിപ്പയർഡ് ആയ ഒരു ചോദ്യമായിരുന്നു, കാര്യം അനുവിനോട് ചോദിക്കുന്നത് എനിക്ക് അറിയായിരുന്നു. അനുവിന് ജുനൈസിനോട് മുഖംമൂടി വലിച്ചെറിയാൻ വന്നിട്ട് മുഖംമൂടിയായിട്ട് നിൽക്കുന്നത്, അതായത് അഖിൽമാരാളുടെ ഗ്രൂപ്പിലേക്ക് മാറിയ കാര്യം. അപ്പം ഇതൊക്കെ കോമൺ ചോദ്യങ്ങളാണ്, നമുക്ക് ചോദിക്കാൻ പറ്റുന്ന കോമൺ ചോദ്യങ്ങൾ. അപ്പം ആശയപരമായി എനിക്ക് ഒട്ടും പറ്റത്തില്ല, എന്നെ കളിയാക്കിയിട്ടുണ്ട്, ആശയപരമായി എനിക്ക് അയാളോട് ഒന്നിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ട് പക്ഷത്താണ് നിൽക്കുന്നത്, എന്നിട്ട് കൂടി നിങ്ങൾ എന്തുകൊണ്ട് അഖിൽമാരാരുടെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഗെയിമിൻ്റെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ടി വന്നാൽ നിൽക്കുന്നു ജുനൈസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മിഥുനാണ് മിഥുൻ്റെ ആ ഒരു ചോദ്യം പിന്നെ എടുത്ത് ഇടുന്നുണ്ട്. ഒരു ടാസ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളോട് ഇഷ്ടക്കേട് ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇനി ഫിസിക്കലി അറ്റാക്ക് ചെയ്യുമോ? ഈ ചോദ്യം ഷിജു ചോദിച്ചിട്ടുണ്ടെന്നു അല്ലേ? ഷിജു ചോദിച്ചിട്ടുണ്ട്, ലാലട്ടൻ അത് വേറെ രീതിയിലാണ് ചോദിച്ചത്, ഇതാക്കിയത് ശിരി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആ ചോദ്യത്തിൻ്റെ രീതി വെച്ചിട്ട് മിഥുനൊന്ന് വിഷമമായി, ടെൻഷനായിട്ട് ഞാൻ ആരെയും ഫിസിക്കലി അറ്റാക്ക് ചെയ്യില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ, പിന്നെ വിഷ്ണു അഖിലും ചിരിക്കുന്നുണ്ട്, പുള്ളിക്കാരൻ കറക്റ്റായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് മിഥുൻ. പക്ഷെ പുള്ളിക്കാരനത് മനസ്സിനകത്ത് ഇട്ടിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോ ഇല്ലയോ എന്നുള്ള ഒരു ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ലാസ്റ്റ് വന്നിട്ട് പുള്ളിക്കാരൻ സംസാരിച്ചത്. ആ സമയത്ത് മിഥുൻ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ പഠിച്ച സംഭവങ്ങളൊക്കെ ഒരാളെ അറ്റാക്ക് ചെയ്തുകൊണ്ടെടുക്കുന്നതാണ്, ഇവിടെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഒരു ടാസ്ക് പോലും കളിക്കാൻ പറ്റുന്നില്ല എന്ന് മിഥുൻ പറയുന്നുണ്ട്. അപ്പം മിഥുൻ അവിടെ എനിക്ക് തോന്നുന്നു മിഥുൻ്റെ ഭാഗത്ത് മിഥുൻ അവിടെ നന്നായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വിഷ്ണു തനിയെ കളിച്ച് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണോ ഗ്രൂപ്പിൽ കളിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെയും ചോദ്യം. അപ്പം ആശയത്തോട് യോജിപ്പില്ല, എനിക്ക് അഖിൽമാരുടെ ആശയത്തിനൊന്നും യോജിപ്പില്ല, പക്ഷേ തമാശയും മറ്റതുമൊക്കെ നമ്മൾ ഒന്നിച്ചാണ് കളിക്കുന്നത്. ഞാൻ എനിക്കൊരു ഗ്രൂപ്പ് പ്ലാൻ ഒന്നുമില്ല, അത് അറിയാലോ നിങ്ങൾക്ക്, ഫ്ലിപ്പറാണ് നമ്മുടെ ആരും വിഷ്ണു ഫ്ലിപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഗ്രൂപ്പ് പ്ലാൻ ഒന്നുമില്ല, സൗഹൃദമൊന്നും മാറ്റാനൊന്നും പോകുന്നില്ല, ഗ്രൂപ്പ് മാറ്റില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഒരു അടിയായിട്ട് തന്നെയാണ് ലാസ്റ്റ് ഇന്ന് രാത്രി ചലഞ്ചേഴ്സ് വരുന്നത്. അത് കഴിഞ്ഞ് സെറീനയോടുള്ള ചോദ്യമാണ്, ലവ് സ്ട്രാറ്റജി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു കോമൺ ചോദ്യമായിട്ടാണ് ചോദിക്കുന്നത്. അതിനകത്ത് സെറീന പറയുന്നു ഇല്ല, പിന്നെ ഒരു പേഴ്സണലായിട്ട് പോകുന്നുണ്ട്, ഒരാൾക്കെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ലവ് സ്ട്രാറ്റജി കളിക്കുന്നുണ്ടെന്നുള്ളത്, അങ്ങനെ കളിക്കുന്നുണ്ടോ? ഇല്ല, ഇവിടെ ആരും കളിക്കുന്നില്ല എന്നാണ് സെറീന പറഞ്ഞത്. സെറീനയ്ക്ക് ചിലപ്പോൾ നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് റെനീഷയോടുള്ള ചോദ്യം, എന്തിനാണ് എപ്പോഴും സോറി പറയുന്നത്? അപ്പോൾ റെനീഷ പറഞ്ഞത് അങ്ങനെ തന്നെ എല്ലായിടത്തും പോയി സോറി ഒന്നും പറയലില്ല. ഇതാണ് നമ്മൾ ചോദിക്കാൻ പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങളാണിത്. എന്നിട്ട് നമ്മളിവിടെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, ഈ ചോദ്യങ്ങളാണ് നമ്മൾ ചോദിച്ചത്. ഓരോരുത്തർക്കും ഓരോ ചോദ്യകർത്താക്കന്മാർക്കും ഓരോ നമ്പർ ഉണ്ടായിരുന്നു, ആ പേപ്പറാണിത്. അപ്പോൾ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങളാണ്. അപ്പോൾ കാര്യമുണ്ടെങ്കിൽ മാത്രമേ സോറി പറയുള്ളൂ, വെറുതെ നിർബന്ധിച്ചൊന്നും ഞാൻ സോറി പറയിക്കില്ല. അത് കഴിഞ്ഞ് ശ്രുതി ഇവിടെ സംസാരിക്കുന്നുണ്ട്. ശ്രുതി സ്മോക്കിംഗ് ഏരിയയിൽ പറഞ്ഞ കാര്യമാണ്, ഇവിടെ നിൽക്കണമെങ്കിൽ ലവ് സ്ട്രാറ്റജിയും അതൊന്ന് ജസ്റ്റ് ഒന്ന് കൊള്ളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ചോദ്യം, ഇവിടെ നിൽക്കണമെങ്കിൽ ലവ് ട്രാക്കും ഫ്രണ്ട്ഷിപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്, അത് ശ്രുതി സ്മോക്കിംഗ് ഏരിയയിൽ വെച്ച് പറഞ്ഞതാണെന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കൊരു പ്ലാനിങ്ങും ഇല്ല, ഞാനിവിടെ സംഭവിച്ച് പോകുന്നതാണ്. ഷീച്ചേട്ടനാണ് അങ്ങനെയാണെങ്കിൽ എൻ്റെ എന്താണ് സഹോദരനായിട്ട് വരേണ്ടത്, ഞാനിവിടെ ഒറിജിനലായിട്ട് നിൽക്കുന്നത് തന്നെയാണ് ശ്രുതി പറയുന്നത്. ശ്രുതി ഒരുവിധം ശ്രുതിയും ലാസ്റ്റ് ശ്രുതിയും നല്ല രീതിയിൽ ശ്രുതി ഉത്തരം പറയുന്നുണ്ട്. ഇവിടെ ഷീച്ചേട്ടൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചത് ഞാനാണ്, പാഷിൽ ക്യാപ്റ്റൻ ആണെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ കൂട്ടുകാരന്മാരെ പല കാര്യങ്ങളും നിങ്ങൾ തള്ളി പറയുന്നില്ല, അത് പേടിച്ചിട്ടാണോ ഗ്രൂപ്പിൽ മുന്നോട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ. അപ്പോൾ ഷിജു വളരെ എന്താ പറയുക, വളരെ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു, അതായത് ബാക്കിയുള്ളവരോട് ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്, അങ്ങനെയൊന്നും അല്ല എന്ന് ഷിജു നോ പറയുന്നുണ്ട്. അടുത്ത ശോഭയോടുള്ള ചോദ്യമാണ്, ശോഭ ഗെയിമിൽ മുന്നോട്ട് പോകുന്നതിൽ പ്രതികരിക്കാനില്ലാതെ, അതായത് അഖിലിൻ്റെ കാര്യത്തിലാണ്, പ്രതികരിക്കാത്ത മനഃപൂർവ്വം നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഡബിൾ സ്റ്റാൻഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ശിവ അത് കട്ടം തിട്ട മറ്റ് ഡബിൾ സ്റ്റാൻഡ് അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. റിനോഷിനോട് എൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു, റിനോഷ് എന്തുകൊണ്ട് ഈ റിയാക്ട് ചെയ്യാൻ കുറേ സമയം എടുക്കും? അതിന് എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞ സെറീനയുടെ മുത്തിൻ്റെ കാര്യമാണ്. 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് റിനോഷ് അത് റിയാക്ട് ചെയ്തത്. എന്തുകൊണ്ട് അപ്പം റിയാക്ട് ചെയ്യുന്നില്ല? അപ്പോൾ റിനോഷ് പറഞ്ഞു ഞാൻ റിയാക്ട് ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇനി 50 ദിവസമല്ലേ ഉള്ളൂ, ഇങ്ങനെ തന്നെയാണ് തുടർന്ന് പോകാൻ? അതെ, അപ്പോൾ പുള്ളിക്കാരനും മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നത്. നാദിറ ഇവിടെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്ത് വെച്ചിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുകയാണല്ലോ, ആ ചോദ്യം ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടെ നാദിറ ഒന്ന് വീണു, പക്ഷേ കുഴപ്പമില്ല, നാദിറ പറയുന്നുണ്ട് ഞാനിവിടെ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്, ഞാൻ ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പുറത്ത് എന്ത് വിചാരിച്ചായിരുന്നു പറയുന്നുണ്ട്.
ഇവിടെ ജുനൈസ് ഇവിടെ ജുനൈസിന്റെ ട്രസ്റ്റ് ഇഷ്യൂവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജുനൈസ് പറയുന്നുണ്ട് അത് ഞാൻ ചെയ്തത് സാഗറിനോട് ചെയ്ത തെറ്റ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. സാഗർ പുറത്ത് ഇങ്ങനെ തന്നെയാണ് ഒറിജിനലാണ്. അപ്പൊ സാഗർ അവിടെ ഞാൻ ഇങ്ങനെ തന്നെയാണ് മാഷേ, എന്റെ നിങ്ങൾക്ക് അറിയോ? അറിയത്തില്ലല്ലോ, എന്റെ അഭിനയം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ അമ്മ മരിച്ചിരുന്നപ്പോഴാണ് നിങ്ങൾ എൻ്റെ അടുത്ത് അഭിമുഖമായിട്ട് വന്നത്. ആ സമയത്ത് ഞാൻ അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ അപ്പൊ അങ്ങനെ സാഗറിന്റെ ഹാൻഡ് മൂവ്മെന്റ്സിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹാൻഡ് മൂവ്മെന്റ്സിനെ കുറിച്ച് ചോദിക്കുമ്പം അങ്ങനെ തന്നെയാണ്, അതിനകത്ത് ഞാൻ ഇങ്ങനെ തന്നെയാണ്, എനിക്ക് അങ്ങനെ ഞാൻ കുറച്ച് വേണമെങ്കിൽ ഞാൻ ഇതൊരു ഷോയാണ്, ഈ ഷോയ്ക്ക് വേണ്ടതൊക്കെ കൊടുക്കും എന്ന് സാഗർ പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കാണിക്കുമായിരിക്കാം എന്ന് തന്നെ സാഗർ പറയുന്നത്. ആ ചോദ്യം കൊള്ളാം, ആ ഉത്തരം കൊള്ളാം, കുഴപ്പമില്ല, അത് സാഗർ എക്സെപ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. അനുവിനോട് കിച്ചണിൽ നിന്ന് ഇറങ്ങാനുള്ള ചാൻസ് ഇല്ലേ, അതോ അവിടെ വേറൊരാളെ റീപ്ലേസ് ചെയ്യുകയാണോ കിച്ചണിൽ? ഇല്ല, കിച്ചണാണല്ലോ ഹൃദയത്തിലേക്കുള്ള വഴി, കിച്ചണിൽ നിന്നുകൊണ്ട് ബാക്കി കളികൾ കളിക്കാനും ബാക്കിയുള്ള പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്യാനും എളുപ്പമാണെന്ന് അനു പറയുന്നുണ്ട്. ശോഭ സ്മോക്കിംഗ് ഏരിയ പോയിട്ട് ലൈറ്റർ മാറ്റി വെച്ച കാര്യം ചോദിക്കുമ്പോഴാണ്, ലച്ചുവിൻ്റെ കൺസേണിലാണ് ഞാനത് ചെയ്തതെന്നാണ് ശോഭ പറയുന്നത്. എന്തായാലും മിഥുൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിഥുൻ അവിടെ എൻ്റെ എക്സ്പ്ലനേഷൻ്റെ ആവശ്യം മിഥുൻ ഇല്ലായിരുന്നു. പിന്നെ ഒരു കോമൺ ചോദ്യം ഇമേജ് കോൺഷ്യസ് ആണോ, അതിന് നല്ല മറുപടി അവർ തിരിച്ചു തരുന്നുണ്ട്. അതായത് നമ്മൾ ആരും അല്ല, അവിടെ ഒരുപാട് പേര് ഇമേജ് കോൺഷ്യസ് ഒന്നും അല്ല, ബട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർ ഇമേജ് കോൺഷ്യസ് ആകുന്നുണ്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ. അല്ലാതെ മൊത്തത്തിൽ ഇപ്പോൾ ശ്രുതിയൊക്കെ വളരെ റിയലായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശ്രുതി ഇപ്പം ശ്രുതി അവിടുത്തെ പറഞ്ഞ ഉത്തരം എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ റിയലായിട്ട് ക്യാമറ നോക്കി ക്യാമറ കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഒറിജിനാലിറ്റി, ശരിയല്ലേ? അത് കറക്റ്റാണ്. ക്യാമറ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് നമ്മൾ ഒറിജിനലി എങ്ങനെയായിരിക്കും? നാല് ക്യാമറ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കോൺഷ്യസ് ആയിരിക്കുമല്ലോ. സോ ക്യാമറയിൽ നോക്കി നിൽക്കുന്നത് ഒരു നമ്മൾ കോൺഷ്യസ് ആണെങ്കിൽ അത് ഒറിജിനലാണ് നമ്മൾ. പിന്നെ എല്ലാ രീതിയിലും അവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. അവരെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് അവിടെ എന്തെങ്കിലും അടിപൊട്ടിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.